ഈ ഒരു 14-15 പുതിയതായിട്ട് എടുക്കാനുള്ളവരോടൊക്കെ എന്താ പറയാനുള്ളത്? നല്ലൊരു അഭിപ്രായം തന്നെയാണ് വണ്ടിക്കുള്ളത്. പിന്നെ ഈ വണ്ടിയിൽ റോഡിൽ ഇങ്ങനെ തടിയായിട്ട് കണ്ടിട്ടില്ലാത്തത് കൊണ്ട് ആൾക്കാർക്ക് ഒരു കാണുമ്പോൾ ഒരു വല്ലായിക മനസ്സിലായി. അതിപ്പോ എന്താണെങ്കിലും ഈ പറഞ്ഞ പോലെ കുറച്ച് ആളുകൾക്ക് ഇങ്ങനത്തെ ഒരു സെഗ്മെന്റിലേക്ക് പൂർണ്ണമായിട്ട് അത് മാറും. വലിയ വണ്ടികൾ മോശമാണെന്നല്ല പറയുന്നത്. വലിയ വണ്ടി എടുത്ത് ബോഡി കെട്ടിക്കഴിയുമ്പോൾ അതിൽ പകുതി കൂടുതൽ വണ്ടിയുടെ വെയിറ്റ് പോകും. പിന്നെ കയറ്റാനുള്ള ലോഡിനെ സംബന്ധിച്ച് വരുമ്പോഴത്തേക്കും ഇത്രയും പോലും വരുന്നില്ല. പെർമിറ്റ് നമുക്ക് ലോഡ് കയറ്റാം. ആ ഒരു സീൻ ഒഴിവാക്കാനാണ് ഇങ്ങനെയൊക്കെ മാറി എന്നാണല്ലോ ഒരു വെറൈറ്റി ഐഡിയ. ഇപ്പൊ കാരണം വെച്ചാൽ നമ്മൾ കഴിഞ്ഞ ഇടയ്ക്ക് ഇതുപോലെ ടിപ്പറിന്റെ സെഗ്മെന്റ് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് സിഗ്നയുടെ ട്രെയിലറിന്റെ കാര്യം നമ്മളൊന്ന് പറഞ്ഞിരുന്നു. അപ്പൊ ഈ ട്രെയിലർ വന്നു കഴിയുമ്പോഴത്തേക്ക് ഇപ്പം പറഞ്ഞ ഓവർലോഡിന്റെ പ്രശ്നം വന്നപ്പം കൂടുതൽ ആൾക്കാർ ട്രെയിലറിലേക്ക് മാറി. പെർമിറ്റ് കൂടുതലുണ്ട്, ഓവർലോഡ് കൊണ്ടുവരാൻ വേണ്ട. അപ്പൊ അതുപോലെ തന്നെ ഈ ഒരു സംഭവം ആ റേഞ്ചിലേക്ക് മാറും നമുക്ക് പ്രതീക്ഷിക്കാം. ഈ മോഡൽ എക്കോമെറ്റും വണ്ടി സെയിം ആണ്. പക്ഷേ യാത്രയ്ക്ക് നോക്കുമ്പോൾ എക്കോമെറ്റ് അത്ര പോരാ. അതുകൊണ്ടാണ് ബോസിലേക്ക് മാറി. മനസ്സിലായി.